ഈ വലിയ വരണ്ട ഇതിലേക്ക് നമുക്ക് ഇവിടെ വേണ്ട പറക്കമോ അവർക്കെന്നെ വേറെ ഒരു comprehension of ഒരു ചെറിയ പ്രശ്നമുണ്ട് അവിടെയാണ് പ്രശ്നമുള്ളത് അല്ലേ സ്പോർട്സ് കഴുകുന്നില്ല മടക്കി relax loose ഒന്ന് മടക്കി അങ്ങോട്ട് come on loose so you can come in this week this is a way patient having some discompression relax കഴുത്തോടേക്ക് മെല്ലെ മടക്കി ഇങ്ങോട്ട് relax. Come on, relax. This is a point. This is a point. Come on, relax. Come on, relax. ശ്വാസം വലിച്ചു വിട്ടെ നല്ലോണം വിട്ടെ സോ ഇനി കൈ ബന്ധിച്ച് നോക്കി കടച്ചിൽ തോന്നുന്നു മാറിയോ സോ യു കൻ കം ഇൻ സ്റ്റാൻഡ് ഇപ്പം എങ്ങനെയുണ്ട് ആശ്വാസം ഉണ്ടോ എന്തായിരുന്നു മുന്നുണ്ടായിരുന്നത് മുന്നുണ്ടായ രാത്രി ഊരവേദന ഉണ്ടായിരുന്നു ഊരവേദന പെട്ടെന്ന് ഒരു രാത്രി ഒരു 2 മണിയായിട്ടുണ്ടാവും മൂത്രം ഒഴിക്കാൻ വേണ്ടി എടുത്താണ് എന്നിട്ട് കട്ടന്മ നീങ്ങിണ്ടിരുന്നു എണീക്കാൻ വേണ്ടി നമുക്ക് തലയിറ്റ് ഉയരാൻ വേണ്ടി പോയി ഉയരാൻ വേണ്ടി ജനലിക്കാൻ വേണ്ടി പിടിച്ചു അതോട് വീണില്ല അപ്പോൾ പിന്നെ അവിടെ എണീക്കാൻ പറ്റുന്നില്ല പിന്നെ എല്ലാവരും കുടിച്ചിട്ടാണ് വിളിച്ചത് അപ്പോൾ 2 കാലിൻ്റെ അങ്ങോട്ട് അറ്റത്താണ് പോയി എണീക്കാൻ പറ്റാതെ പിന്നെ വീശിറമ്പലത്തിലൊക്കെ ആയി 2 ആൾ പിടിച്ചിട്ട് എണീക്കാൻ പറ്റില്ലായിരുന്നു അങ്ങനെ കാലൊക്കെ പോയി കാലിങ്ങനായിരുന്നു എന്നെ കിളിപ്പുണ്ടെന്ന് പറഞ്ഞതാണ് അല്ലെങ്കിൽ കാലുകൾ മടങ്ങിയെന്നെങ്കിൽ നടക്കുന്ന കാര്യത്തിൽ നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഓപ്പറേഷൻ വിജയിക്കില്ല 70% ഓപ്പറേഷൻ വിജയിക്കില്ല 70% ഗ്യാരണ്ടി ഉള്ളൂ 30% ഇല്ല ഗവൺമെന്റ് ചെയ്തൊരു കാര്യമില്ല നിങ്ങൾ വേറെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞു അങ്ങനെ ആസ്പത്രിയിൽ അല്ലൂറിൽ പറയുമായിരുന്നു 10-15 ദിവസം കിട്ടും അല്ലൂറിൽ അവിടെയാണ് MRI എടുത്ത വെച്ചത് നടത്തി അവിടുന്ന് തന്നെ മൂപ്പര് ഒഴിവാക്കി അതിന് MBS ഒന്നും അവർ നടക്കില്ലാണ്ടാണ് ഒഴിവാക്കിയത് അങ്ങനെയാണ് MRI കോഴിക്കോട്ടെയും ഡോക്ടറെ എടുത്ത് കാണിച്ചത് ആ ഡോക്ടർ പറഞ്ഞത് പിന്നെ നിങ്ങൾ എക്സസൈസ് ചെയ്യുക അല്ലെങ്കിൽ അടുത്തയായിട്ടും ഫിസിക്കലായിട്ട് നിങ്ങൾ ചെയ്യാറ് അങ്ങനെയാണ് പറഞ്ഞത്. അന്ന് മൊബിലൈസേഷൻ ചെയ്തപ്പോൾ ഇപ്പോൾ നടക്കാൻ പറ്റുന്നുണ്ടോ? എങ്ങനെ അന്ന് കാലിന് മൊബിലൈസേഷൻ ഒക്കെ ചെയ്തിട്ട് ആ ബാക്കും സൗണ്ട് ഒക്കെ വന്നതിന് ശേഷം ഇപ്പൊ നടക്കാൻ പറ്റുന്നുണ്ടോ? വീൽ ചെയർ വേണോ? നിങ്ങൾ എന്താണ് ഉപ്പാന്റെ എക്സ്പീരിയൻസ് എന്തായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു അസുഖം വന്നതിന് ശേഷം? പറഞ്ഞോളൂ. അസുഖം വന്നതിന് ശേഷം ഇപ്പൊ നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം എന്താ വെച്ചാൽ എല്ലാ ഡോക്ടർമാരും നമുക്ക് 70% ഗ്യാരണ്ടി അല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ നിലയില് പറ്റ തളർന്നു പോയിരുന്നു. 2 കാലും കോച്ചി പിടിച്ച് ഒക്കെ നിന്ന് ആളല്ല. ഇപ്പൊ ഹാപ്പിയാണോ? പ്രശ്നമില്ല, സന്തോഷമായി. ഇപ്പോഴുള്ള പ്രശ്നം ചെറിയ അപ്പോ ഇനി അസുഖ പ്രശ്നങ്ങൾ കഴിക്കണ്ട, ഇതാകുമ്പോൾ നിങ്ങൾക്ക് മാറിപ്പോകും. ഈ കഴുത്തിന് വേദനയും പോകും. ഇനി വരേണ്ടത് നാളെ വരണ്ട, തിങ്കളാഴ്ച വരണ്ട, ബുധനാഴ്ച വന്നാൽ മതി കേട്ടോ. അപ്പോഴേക്കും കംപ്ലീറ്റ് ആയി മാറിപ്പോകും കേട്ടോ. ശരി.